അഖില, തനിക്കെതിരെ ഗൂഢാലോചന എന്ന വാദം വീണ്ടും ആവർത്തിക്കുന്നു പി എം മാർഷോ. അപ്പോൾ ഈ രേഖകൾ വിവരങ്ങളൊക്കെ പുറത്തു വന്നതിന് പിന്നിൽ അത്തരത്തിലുള്ള പ്രചാരണ നീക്കങ്ങൾ എന്നാണ് മാർഷോ പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് ഈ മാർക്ക് ലിസ്റ്റ് വിവാദവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നത്? ശീതൽ, മഹാരാജാസ് കോളേജ് പ്രിൻസിപ്പൾ വീണ്ടും നേരത്തെ പറഞ്ഞ കാര്യങ്ങളിൽ തിരുത്തൽ വരുത്തിയിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞിരുന്നത് മൂന്നാം സെമസ്റ്റർ പരീക്ഷയ്ക്കായി ഫീസ് അടച്ചിരുന്നു, രജിസ്റ്റർ ചെയ്തിരുന്നു എന്നാണ്. പക്ഷെ ഇപ്പോൾ അതിലൊരു തിരുത്തൽ വരുത്തിയിരിക്കുകയാണ്. രജിസ്റ്റർ ചെയ്തവരുടെ പേരുള്ളവരുടെ പട്ടികയിൽ ആർഷോയുടെ പേരുണ്ട്. പക്ഷേ കൃത്യമായി ഓരോരുത്തരുടെയും കണക്കുകൾ പരിശോധിച്ചപ്പോഴാണ് ഇയാൾ ഇദ്ദേഹത്തിന് മഹാരാജാസ് കോളേജിന് ഫീസ് അടച്ചിട്ടില്ല. ആ രീതിയിൽ ഫീസ് അടയ്ക്കാത്ത വിദ്യാർത്ഥി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്തവരുടെ പട്ടികയിൽ വന്നതെന്ന് വലിയ ആശയക്കുഴപ്പമുണ്ട്. വീണ്ടും ഇന്നലെ പറഞ്ഞിട്ടുള്ള NISCയുടെ സോഫ്റ്റ്വെയർ തകരാറെന്നൊരു കാര്യത്തിലേക്കാണ് പ്രിൻസിപ്പൾ വിരൽ ചൂണ്ടുന്നത്. കുറെ നാളായി തന്നെ ഈ NISCയുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ട്. അവരോട് പലതവണ ഈ പ്രശ്നം പരിഹരിക്കാൻ ആവശ്യപ്പെട്ടെങ്കിലും അതിനു നടപടി ഉണ്ടായിട്ടില്ല. അതുകൊണ്ടാണ് വീണ്ടും ഈ സോഫ്റ്റ്വെയർ സംബന്ധിച്ച് പല പ്രശ്നങ്ങളും കണ്ടിരിക്കുന്നത്. പക്ഷേ നാലാം സെമസ്റ്റർ പരീക്ഷയ്ക്കാണ് വീണ്ടും നാലാം സെമസ്റ്ററിലേക്കാണ് വീണ്ടും ആർഷോ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്, വീണ്ടും പുനഃപ്രവേശനം നേടിയിരിക്കുന്നത്. അങ്ങനെ മാത്രമേ ആർഷോവിന് കോഴ്സ് കണ്ടിന്യൂ ചെയ്യാൻ കഴിയുള്ളൂ. 2020ലാണ് ആർഷോ മഹാരാജാസ് കോളേജിൽ MA ആർക്കിയോളജി പഠനത്തിനായി എത്തുന്നത്. ആ വർഷം ഒന്നും രണ്ടും സെമസ്റ്ററുകൾ പൂർത്തിയാക്കി. പിന്നീട് മൂന്നാം സെമസ്റ്ററിൽ ആവശ്യത്തിന് ഹാജരുണ്ടായിരുന്നില്ല. പിന്നീട് കോഴ്സ് കണ്ടിന്യൂ ചെയ്യണമെങ്കിൽ നാലാം സെമസ്റ്ററിലേക്ക് റീ അഡ്മിഷൻ എടുക്കണം. റീ അഡ്മിഷൻ എടുത്തിരുന്നെങ്കിലും മൂന്നാം സെമസ്റ്ററിലേക്കുള്ള സപ്ലിമെന്ററി പരീക്ഷ എഴുതുന്നതിന് വേണ്ടിയിട്ട് ഫീസ് അടച്ചിരുന്നില്ല ആർഷോ. പക്ഷേ നേരത്തെ അദ്ദേഹം വ്യക്തമാക്കിയത് ഫീസ് അടച്ച പരീക്ഷ എഴുതിയിരുന്നുവെന്നാണ്. എന്നാൽ ആർഷോ പറഞ്ഞത് താൻ ഫീസ് അടച്ചിട്ടില്ല. ആ രീതിയിൽ ജൂനിയർ വിദ്യാർത്ഥികളുടെ പേരിനൊപ്പം പട്ടികയ്ക്കൊപ്പം തന്റെ പേര് വന്നതിൽ ചില ഇടപെടലുണ്ട്. വകുപ്പ് കേന്ദ്രീകരിച്ച് കോർഡിനേറ്റർ തലത്തിൽ തനിക്ക് ഗൂഢാലോചന നടക്കുന്നുണ്ടെന്നൊരു ആരോപണമാണ് ആർഷോ ഉന്നയിച്ചത്. ആ ഒരു പരാതിയുമായി മുന്നോട്ട് പോകുമെന്നാണ് ആർഷോയും വ്യക്തമാക്കുന്നത്. ഇപ്പോൾ വീണ്ടും കാര്യങ്ങൾ കലങ്ങി മറിഞ്ഞിരിക്കുകയാണ്. സോഫ്റ്റ്വെയർ തകരാറെന്നൊരു പ്രശ്നത്തിലേക്ക് വീണ്ടും വിരൽ ചൂണ്ടുമ്പോൾ എന്താണ് സംഭവിച്ചതെന്നതിൽ ഒരു ആഭ്യന്തര അന്വേഷണം തുടരുകയാണ്. മഹാരാജാസ് കോളേജിന്റെ തലത്തിലാണിപ്പോൾ ഒരു അന്വേഷണം തുടങ്ങിയിരിക്കുന്നത്. അവർ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് റിപ്പോർട്ടും നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും വിശദമായ ഒരു ആഭ്യന്തര അന്വേഷണത്തിൽ കൂടുതൽ വ്യക്തത വരുമെന്നാണ് കോളേജ് വിശദീകരിക്കുന്നത്. എങ്കിലും ഉന്നതതല ഇടപെടലുണ്ടോ, മറ്റ് കോളേജ് വകുപ്പ് മേധാവികളുടെ ഇടപെടൽ ഈ ആർഷോയ്ക്ക് എതിരെ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ വലിയ ഒരു ആശയക്കുഴപ്പം ഇപ്പോൾ നിൽക്കുകയാണ്. അത് സംബന്ധിച്ചൊരു അന്വേഷണവും തുടരുകയാണ്. ശീതൽ, അതാണ് അഖില, ഈ നേരത്തെ ഇത് വിവാദം തുടങ്ങിയത് മാർക്ക് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് അതും സോഫ്റ്റ്വെയർ പിഴവിലാണ് എത്തിയത്. അപ്പോൾ തുടങ്ങിയിടത്ത് തന്നെ വീണ്ടും ഈ സോഫ്റ്റ്വെയർ പിഴവിലേക്ക് കാര്യങ്ങൾ എത്തുന്നു. അപ്പോൾ എവിടെയെല്ലാം ഈ രീതിയിൽ പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെന്ന ചോദ്യം ഇപ്പോൾ അവശേഷിക്കുകയാണ്. അക്കാര്യത്തിലൊക്കെ ഇനി ഒരു ആഭ്യന്തര അന്വേഷണത്തിലൂടെ അല്ലേ വ്യക്തത വരേണ്ടത്? ശീതൽ, ഇപ്പോൾ രണ്ട് തലത്തിലുള്ള അന്വേഷണമാണ് ഇതിൽ നടക്കുന്നത്. ഒരു ആഭ്യന്തര അന്വേഷണം നടക്കുന്നുണ്ട്. NISCയ്ക്കെതിരെ നേരത്തെ നൽകിയ പരാതിയിൽ ഒരു വീണ്ടും ഒരു പുനഃപരിശോധന ഉണ്ടാകുമോ എന്നുമാണ് ഇനി അറിയേണ്ടത്. കോളേജ് പ്രിൻസിപ്പൾ വ്യക്തമാക്കുന്നത് കഴിഞ്ഞ വർഷം തന്നെ നിരവധി തവണ ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കത്തയച്ചിട്ടുണ്ട്. ഈ NISC സോഫ്റ്റ്വെയറുമായി മുന്നോട്ട് പോകാൻ കഴിയില്ല. പലതവണത്തിലുള്ള ആശയക്കുഴപ്പം ഈ സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുന്നു. കുട്ടികൾ ഓരോ വിഷയത്തിലും ഫെയിൽഡ് എന്ന് രേഖപ്പെടുത്തിയാലും അവരുടെ ഓവറോൾ റിസൾട്ടിൽ പാസ്ഡ് എന്ന് രേഖപ്പെടുത്തുന്നു. അങ്ങനെ വലിയ ഒരു സോഫ്റ്റ്വെയർ ആയിട്ട് മാനുവലി തന്നെ കാര്യങ്ങൾ വീണ്ടും ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് കൂടുതൽ ആൾക്കാരെ നിയോഗിച്ചുകൊണ്ട് കൂടുതൽ ഓഫീസ് സ്റ്റാഫിനടക്കം നിയോഗിച്ചുകൊണ്ട് ഈ തിരുത്തൽ വരുത്തുന്നത് വലിയ തലവേദനയാണ്. അതുകൊണ്ട് NISCയെ മാറ്റണമെന്നൊരു ആവശ്യമാണ് വകുപ്പ് നടപടികൾ കോളേജ് പ്രിൻസിപ്പളിന്റെ അടക്കം ഭാഗത്ത് ഉണ്ടാകുന്നത്. എന്നാൽ ഈ ആർഷോയുമായി ബന്ധപ്പെട്ട് മാത്രമാണ് ഈ വിവാദം ഇത്രയധികം ശ്രദ്ധയിലേക്ക് വന്നതെന്നാണ് കോളേജ് പ്രിൻസിപ്പൾ വ്യക്തമാക്കുന്നത്. ഇത് നിരന്തരം സംഭവിക്കുന്നതാണ്. മറ്റ് വിദ്യാർത്ഥികൾക്ക് പലരും ഇതേ സമാന പ്രശ്നമുണ്ടായിട്ടുണ്ട്. പക്ഷേ ആർഷോ ഒരു SFI നേതാവായതിന്റെ പശ്ചാത്തലത്തിലാണ് ഇതിന് വലിയൊരു പ്രാധാന്യം ലഭിച്ചതെന്നും ആ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നതെന്നും പ്രിൻസിപ്പൾ പറയുകയാണ്. എന്നാൽ അസ്വാഭാവികമായിട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല. ഒരു വ്യക്തിക്ക് ഇതിൽ ഇടപെട്ടുകൊണ്ട് ഒരു തിരുത്തൽ വരുത്താൻ കഴിയുന്ന രീതിയിലല്ല ഇതിന്റെ സംവിധാനമെന്നും പ്രിൻസിപ്പൾ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ ഒരു ആഭ്യന്തര അന്വേഷണത്തിലാണ് കൂടുതൽ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ ഈ ആർഷോ ഈ വിവാദത്തിലേക്ക് വലിച്ചഴക്കുമായി ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ടോ എന്നൊരു കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടതും. ശീതം.